ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒപ്പം കൂട്ടാവുന്ന തേങ്ങ അരച്ച ചമ്മന്തിക്കറി തട്ടുകടയിൽ കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റിൽ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് പകുതി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങ ജാറിലേക്ക് ഇട്ട് ചെറിയ ഉള്ളി 2 മുറിച്ചിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് ഉള്ളത് കൂടുതൽ, നല്ലൊരു മണവും കിട്ടും. 1/2 ടീസ്പൂൺ ജീരകവും സ്പെഷ്യൽ ടേസ്റ്റ് മണവും കിട്ടാൻ 3 കാന്താരമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എരിവും മണവും കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ കാന്താരമുളക് ചേർക്കാവുന്നതാണ്. ചെറിയൊരു അല്ലി വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. കളർ കൂടുതൽ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതിയേ. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതുപോലെ അരച്ചെടുക്കാം. ഓവറായിട്ട് അരച്ചെടുക്കണ്ട, ഇതുപോലെ മതി. ചമ്മന്തി തയ്യാറാക്കേണ്ട പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കണേ. 2 വറ്റൻമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഫ്രൈ ചെയ്താൽ അതിലേക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അരപ്പ് വേസ്റ്റ് ആവാതിരിക്കാൻ 1 കപ്പ് വെള്ളം ജാറിലേക്ക് ഒഴിച്ചൊന്ന് കറക്കി ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറുകിയ ചമ്മന്തിക്കറി വേണമെങ്കിൽ ഇത് മതിയാവും. കൂടുതൽ ലൂസ് ആക്കണമെങ്കിൽ 1/2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ചൂടാക്കണം. ചമ്മന്തിക്കറി ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ഇതുപോലെ ചെറിയൊരു തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നാടൻ തട്ടുദോശയ്ക്കൊപ്പം കഴിക്കാൻ